back to Shiva's vlog. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നത് ഒരു ഈവനിങ് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഞാൻ കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് പിന്നെ എത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ആക്കുന്നത് ചീസും പൊട്ടറ്റോനും കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതിന്റെ പേര് കുറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. അതെന്താണെന്ന് ഞാനിപ്പോ കാണിച്ചു തരാം. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ്, ഇത് 2 മീഡിയം സൈസ് പൊട്ടറ്റോ ആണ്. ഇത് ബോയിൽ ചെയ്തിട്ടാണ് ഉള്ളത്. ഇതിന്റെ പേര് കുറച്ച് ഞാൻ സോൾട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് റെഡ് ചില്ലി ഫ്ലേക്സ് ആണ്. പിന്നെ ഒരു ഗ്രീൻ ചില്ലിയാണ് ഞാൻ എടുത്തത്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുങ്ങനെ ചതച്ചെടുത്തതാണ്. പിന്നെ കുരുമുളക് പൗഡറാണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചെടുത്താൽ മതി, അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ഇത് സോൾട്ട്, മല്ലിച്ചപ്പ്, ബ്രെഡ് ക്രംസ് ആണ്. മൈദ ഞാൻ 1 ടേബിൾ സ്പൂൺ ആണ് എടുത്തത്. കോൺഫ്ലോർ ഞാൻ 2 ടേബിൾ സ്പൂൺ ആണ് എടുത്തത്. പിന്നെ ഉള്ളി നിങ്ങൾ ചെറുതായി അരിയണം. ഞാൻ ഒരു ഉള്ളിയാണ് എടുത്തത്. നന്നായിട്ട് ചെറുതായിട്ട് ഇതേപോലെ അരിയണം. പിന്നെ ചീസാണ്. അപ്പൊ ഞാൻ ഇവിടെ സോൾട്ടഡ് ചീസാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് ചീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഒരു ബൗള് ഓയിൽ, നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിങ്ങനെ നന്നായി സ്മാഷ് ചെയ്തെടുക്കണം. ഇങ്ങനത്തെ ഒരു സ്പൂണിന്റെ ബാക്ക് വെച്ചിട്ട് നന്നായി സ്മാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിൻ്റെ അകത്ത് ഒട്ടും ഇങ്ങനെ കട്ട പോലെ ഇല്ലാതെ നന്നായിട്ട് സ്മാഷ് ചെയ്യണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ പൊട്ടറ്റോയിലും ഇത്തിരി സോൾട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ സോൾട്ടഡ് ചീസും ആണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് സോൾട്ടാണ് ഇപ്പോൾ ഇട്ടത്. ഇനി ചീസ് ഇടാം. ഞാൻ ചീസ് കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചീസ് അത്ര ഇഷ്ടമില്ലെങ്കിൽ കുറച്ചെടുത്താൽ മതി. എനിക്ക് ചീസ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി കുഴച്ചെടുക്കണം. ഞാനിത് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കോൺഫ്ലവറും മൈദയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു ലൂസ് ബാറ്റർ നമുക്ക് തയ്യാറാക്കണം. ഇതിങ്ങനെ കൊണ്ടുവരണം. ഈ ദോശമാവിനെക്കാട്ടി കുറച്ചും കൂടി ലൂസായിട്ടാണ് കൊണ്ടുവരേണ്ടത്. ഒട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല, കട്ട വെട്ടാൻ പാടില്ല. ഇതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ കയ്യിൽ ഇത്തിരി എണ്ണ തടവിയിട്ടുണ്ട്. ഞാൻ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ തടവിയത്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് ആ ഒരു ഷേപ്പിലാക്കി മാറ്റാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ആക്കാം. ഞാനിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ആക്കുന്നത്. ഞാൻ ഇതെല്ലാം ഈ ഒരു ഷേപ്പിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്ന് എടുത്തിട്ട് ഞാനിതൊരു വലിയ ബൗളിലേക്ക് കോൺഫ്ലോറും മൈദയും മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ബ്രെഡ് ക്രംസിലേക്ക് മാറ്റാം. ഈ ബ്രെഡ് ക്രംസ് നന്നായിട്ട് ഈ ഒരു ഇതിൽ വരണം. ഞാനിതെല്ലാം ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ എന്റെ ചീസ് പൊട്ടറ്റോ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് സോസിലേക്ക് മുക്കി കഴിക്കാം. പിന്നെ ആ സോസിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാണ്.
അടിപൊളിയായിട്ടുണ്ട്. നല്ല ചീസിന്റെ ആ ഒരു എന്താ പറയുക ഫ്ലേവർ എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഒരു സ്നാക്സ് എന്തായാലും വീട്ടിൽ തയ്യാറാക്കണം. എന്നിട്ട് നിങ്ങൾ തയ്യാറാക്കി ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. See you in my next video. Bye bye.